ഞാൻ ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് മുതൽ പഠിച്ചത് വർക്കല ലൈറ്റ് ദി ബ്ലൈൻഡ് സ്കൂളിലാണ്. അപ്പോൾ അവിടെ എന്നേക്കാളും മുതിർന്ന ചേട്ടന്മാർ ഇതുപോലെ മാസത്തിൽ ഒരു ദിവസം കലാസന്ധ്യകൾ പോലുള്ള പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട്. അപ്പോൾ അതിൽ എന്നേക്കാളും മുതിർന്ന ചേട്ടന്മാർ ഇതുപോലെ മിമിക്രി ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനോടൊരു കൗതുകം തോന്നുകയും അതായത് സിനിമാ താരങ്ങളുടെയൊക്കെ ശബ്ദം അവരൊക്കെ അനുകരിക്കുമ്പോൾ അവരുടെ സ്വന്തം ശബ്ദത്തിൽ അനുകരിക്കുമ്പോൾ എനിക്കൊരു അതിനോടൊരു കൗതുകം തോന്നുകയും ഞാനും അതേപോലെ ശബ്ദങ്ങളൊക്കെ അനുകരിച്ചു. പിന്നെ അവിടുത്തെ സാറന്മാരുടെയൊക്കെ ശബ്ദങ്ങൾ അനുകരിച്ചു. അപ്പോൾ അങ്ങനെയാണ് ശരിക്കും ഇതിലോട്ട് വരുന്നതെന്ന് പറയുന്നത്. ഒരു അധ്യാപകരുടെയൊക്കെ സൗണ്ടൊക്കെ അനുകരിച്ചപ്പോൾ അവരുടെ ഒരു റെസ്പോൺസ് എന്തായിരുന്നു? അത് ഞാൻ ശബ്ദം അനുകരിക്കുക എന്നുള്ളത് ഞാൻ നേരിട്ട് പറഞ്ഞിട്ടില്ല. കാരണം അവരൊക്കെ നമ്മുടെ അധ്യാപകരാണ്. അപ്പോൾ അവർക്ക് അത് എങ്ങനെ ഉൾക്കൊള്ളുക എന്നുള്ളത് അറിയാത്തതുകൊണ്ട് ഞാൻ ഒരു ദിവസം നമുക്ക് ഇതേപോലെ ഒരു ക്ലാസ് ഫംഗ്ഷൻ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞായിരുന്നു ഞാൻ ഇതുപോലെ അനുകരിക്കും. അപ്പോൾ കൂട്ടുകാരുടെ പറഞ്ഞു ഇതുപോലെ പറയരുത് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുമായിരുന്നു. അപ്പോൾ അവർ തന്നെ അവിടെ നമ്മുടെ സാറന്മാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെടുത്ത് പറഞ്ഞു. അപ്പൊ ഞാൻ ചെയ്തപ്പോ ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഏറ്റവും ആദ്യം അനുകരിച്ച ആരെയാണ്? ഏറ്റവും ആദ്യം എന്ന് പറയുന്നത് താരങ്ങളുടെ ശബ്ദം തന്നെയാണ്. ജയൻ അവരുടെയൊക്കെ ശബ്ദമാണ് അവിടെ കുട്ടികളൊക്കെ ചെയ്തത്. അപ്പൊ അത് അതൊക്കെ തന്നെയാണ് തുടങ്ങിയത്. അതിൽ നിന്ന് തുടങ്ങിയാലോ നമുക്ക് ജയന്റെ ശബ്ദം ചെയ്താൽ മതി. ഇത് പണ്ട് ചെയ്തതാണ്, ഇപ്പൊ എത്രത്തോളം കിട്ടുമെന്ന് അറിഞ്ഞൂടെ നമുക്ക് നോക്കാം. നിങ്ങൾക്ക് എന്നോട് സ്നേഹമുണ്ടെങ്കിൽ ആ സ്നേഹത്തിന് പുറത്ത് ഞാൻ പറയുന്നു പിരിഞ്ഞു പോകും. പിരിഞ്ഞു പോകാൻ what did you say? Bugger, maybe be a poor coolies tolepular but we are not buggers. അത് എൻ്റെ അടുത്ത് കുറച്ച് പേരിങ്ങനെ പറഞ്ഞായിരുന്നു സാധാരണ സ്പോട്ട് ഡബ്ബിങ് ഒന്ന് ശ്രമിച്ചു നോക്കണമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. അങ്ങനെ ഞാൻ വീട്ടിൽ എനിക്കൊരു സിസ്റ്റം ഉണ്ട്, ഹോം തിയേറ്റർസ് ഒരു സ്പീക്കറുണ്ട്. അപ്പോൾ അതിൽ ഞാൻ തന്നെ ഇങ്ങനെ ഒരു ഞാൻ പൃഥ്വിരാജനാണ് ആദ്യമായിട്ട് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു മൂവിയിൽ ഞാൻ തന്നെ ഇതിങ്ങനെ മ്യൂട്ട് ചെയ്യും. ആ ഡയലോഗ് പറയേണ്ട ആ ടൈമിൽ മ്യൂട്ട് ചെയ്തിട്ട് ഞാൻ തന്നെ ഒന്ന് പറഞ്ഞു നോക്കി. അപ്പോൾ പിന്നെ കുറച്ച് നാൾ അങ്ങനെ അങ്ങനെ പറഞ്ഞു നോക്കിയപ്പോഴത്തേക്കും ടൈമിങ് കറക്റ്റ് ആവുന്നുണ്ട്. കറക്റ്റ് ഞാൻ പറഞ്ഞിട്ടാണ് അതിൻ്റെ ഓപ്പോസിറ്റ് സൗണ്ട് വരുന്നത്. ശരി, അപ്പോൾ അങ്ങനെയാണ് ഇതിലോട്ട് വരുന്നത്. പൃഥ്വിരാജിന്റെ സൗണ്ട് നമുക്കൊന്ന് ചെയ്താലോ. കർണൻ, നെപ്പോളിയൻ, ഭഗത് സിംഗ് ഇവർ മൂന്ന് പേരുമാണ് എൻ്റെ ഹീറോസ്. ഇവർ മൂന്ന് പേരും തോറ്റുപോയവരാണ്. അതുകൊണ്ട് പെരുതി തോറ്റാൽ അങ്ങ് പോട്ടെന്ന് വയ്ക്കും. പക്ഷെ കളിക്കുന്നത് എപ്പോഴും ജയിക്കാൻ വേണ്ടി മാത്രമായിരിക്കും.